ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളിതേ വന്നിരിക്കുന്നത് നമ്മുടെ കുഞ്ഞൻ തോട്ടിലേക്കാണ്. വീടിന് തൊട്ട് താഴെയുള്ള ഒരു തോടാണ് ഇത്. അപ്പം മഴയും കാര്യങ്ങളും കാരണം ശരിക്കും വെള്ളം കയറി കിടക്കുകയാണ്. രാവിലെ ശരിക്കും വെള്ളം കയറി കിടക്കുമെന്നാണ് അവിടെ നിന്ന പയ്യന്മാരൊക്കെ പറഞ്ഞിരുന്നത്. ഇപ്പം ഞങ്ങൾ വന്ന സമയം ഏകദേശം 12:30 അടുപ്പിച്ചായിട്ടുണ്ട്. അപ്പം വെള്ളം ഒരുപാട് ഇറങ്ങി. അപ്പം എന്തായാലും മഴയും കാര്യങ്ങൾ നാളെ നല്ലപോലെ പെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നാളെയും വരും. വന്നിട്ട് ഇത് എത്രത്തോളം വെള്ളം കയറിയിട്ടുണ്ടെന്നുള്ള വീഡിയോ ഞാൻ അന്നേരം എടുക്കാം. അതും കൂടെ ഞാൻ ഒറ്റ വീഡിയോ ആയിട്ട് ചെയ്യുന്നതാണ് ഇതിനകത്ത്. കുറച്ച് കിട്ടിയത് എത്രണ്ണുണ്ട്? രണ്ടെണ്ണോ? ആണോ? കുറച്ച് എന്തിനു മീനാ? കുറുവ വറക്കണ്ടേ? അടുത്തിട്ട് വാ വറക്കാം. ഓ പിന്നെ നിങ്ങൾ ചാടി വെക്കോ മനുഷ്യ, നിങ്ങൾ തള്ളും നോക്കിയാണ് വിറക്കി നോക്ക്. നീ അവന്റെ ചെരിപ്പാരും എടുത്തുവിടും. നീ ഇവിടുന്ന് പക്ഷേ അപ്പം നിങ്ങൾ മുന്നേ കണ്ടോണ്ടിരുന്ന വീഡിയോ ഫസ്റ്റ് ഡേ എടുത്ത വീഡിയോ ആയിരുന്നു. സെക്കൻഡ് ഡേ ഒരു രക്ഷയില്ലാത്ത കിടുമഴയായിരുന്നു, നിൽക്കാതെ പെയ്യുമായിരുന്നു മഴ. അതുകൊണ്ട് തന്നെ തോടിൽ ശരിക്കും വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങളത് കാണാൻ വേണ്ടി തന്നെ രാവിലെ ഇറങ്ങി. ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് സെക്കൻഡ് ഡേയിൽ എടുത്ത വീഡിയോസാണ്. ഇന്നലെ ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. ഇന്നലത്തേക്കാട്ടിലും നല്ല ശരിക്കും വെള്ളം കൂടിയിട്ടുണ്ട്. ഇന്നലത്തേക്കാളും ശരിക്കും വെള്ളം കയറിയിട്ടുണ്ട്, ഒരു രക്ഷയില്ല. ഇത് ഫുള്ള് കവറായിട്ടുണ്ട്. ഇത് നോക്കി, അങ്ങേയറ്റം ഫുള്ള് ശരിക്കും വെള്ളമായിട്ടുണ്ട്. ഈ എഡ്ജൊക്കെ ഭയങ്കര ഡേഞ്ചർ ആയിട്ടിരിക്കുക. അതുപോലെ ഇവിടെ ഏറ്റവും കൂടുതൽ വെള്ളം കയറിയിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ആ വീട് കണ്ടോ, ആ വീടിൻ്റെ അങ്ങറ്റം വരെ വെള്ളം കയറിയിട്ടുണ്ട്. അതായത് ഈ റബ്ബർ തോട്ടിലൊക്കെ നെഞ്ചപ്പമുള്ള വെള്ളം, അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ വെള്ളപ്പൊക്കമായിട്ട് വന്നിട്ടുള്ളത് എൻ്റെ അറിവിൽ. ഇതേ എവിടെ നിന്ന് മീൻ പിടിക്കുന്നുണ്ടോ? ഉടക്കുവല. ഇവിടെ നിന്ന് നമ്മുടെ സജ്ജീകരണത്തിന് മീൻ പിടിക്കുന്നുണ്ട്. വലിയ കാര്യമൊന്നുമില്ല. ഇതേണ്ട ഒരു ചേട്ടൻ ഉടക്കുവലയായിട്ട് ഇങ്ങോട്ട് വരുന്നുണ്ട്. ഗേസ് നോക്കി ഗേസ്, അതിനകത്ത് മൊത്തം മീനാണ്. ആ വലയും പിടിച്ചോണ്ട് പോകുന്ന പുള്ളിക്കാരൻ്റെ കയ്യിൽ മൊത്തം മീനാണ്. ഇതിനകത്ത് ശരിക്കും മീനുണ്ട്. ഇപ്പോൾ വല പൊക്കുന്നുണ്ടോ? ഈ വല പൊക്കുന്ന പുള്ളിനകത്ത് മീനുണ്ട്. ഇതേ നിന്ന നിപ്പിൽ വീണ്ടും മൊത്തത്തിൽ ഇരുണ്ട് മൂടി വന്നിരിക്കുകയാണ്. ഇതേ മഴ ഉറക്കുന്നു. അതുപോലെ അവർ നേരത്തെ ഇട്ടിരുന്ന ആ വല ഇതേ നോക്കുകയാണ്, അതിനകത്ത് മീൻ എന്തെങ്കിലും കുരുങ്ങിയിട്ടുണ്ടോ എന്നുള്ളത്. ആ മഴയത്ത് അവരവിടെ നോക്കുന്നുണ്ട്. ഇപ്പം വെള്ളം കൂടുന്നുണ്ട് കേട്ടോ, നേരത്തെ വന്നതിനുള്ള വെള്ളം കൂടുന്നുണ്ട്. ആ മേളിൽ നിന്നുള്ള വെള്ളം എന്തേ മൊത്തം ഒഴുകി കണ്ടോ, ഇതുവഴിയൊക്കെ ഫുള്ള് വെള്ളം പോകാൻ വേണ്ടിയുള്ള ഗ്യാപ്പായിട്ടുണ്ട്. ഇതേ അവിടെ ഞങ്ങൾ നേരത്തെ ഇവിടെ നിന്നായിരുന്നു അങ്ങോട്ടേക്ക് ചാടിക്കൊണ്ടിരുന്നത്. അതുപോലെ ഇവിടെ നിന്ന് അങ്ങോട്ട് ചാടുമായിരുന്നു. നേരത്തെ ഏകദേശം ആ ചെടി കിടക്കുന്നതിൻ്റെ ലെവലിൽ ഈ മതിലുണ്ടായിരുന്നു. പിന്നീട് ഇങ്ങനെ ഇടിഞ്ഞിടിഞ്ഞിടി ഇവിടം വരെ ആയതാണ്. നേരത്തെ ഇതുവഴിയൊക്കെ പോകാൻ കുറച്ചുകൂടെ ഗ്യാപ്പ് ഉണ്ടായിരുന്നു. ഇപ്പം ഇത്രയും ഗ്യാപ്പേ ഉള്ളൂ. ഇത്രയും ഗ്യാപ്പിൽ കൂടെ വേണം പോകാൻ. വരുന്നു. കണ്ടോ, ഇതുപോലെ തന്നെ നമ്മൾ ഇവിടെ ഒന്നിങ്ങനെ കയറുമായിരുന്നു. കയറി മേളിൽ കയറിയിട്ട്
പൊളിച്ച് പൊളിച്ചു മോനെ. വീണ്ടും നല്ല പോലെ മഴ ഉറച്ച്. അന്യായ മഴ. കൂടാ ഡൈവേഡിടാ, ചാടിങ്ങോട്ട്. ചാടിക്കോ, ഒന്നും നോക്കണ്ട. കണ്ടുവരുന്നുണ്ട്. ദാപോ നിർത്ത്. പോന്ന്. പൊക്കെ ചാടിക്കോ. പോടാ. യെസ്, ഇതാണ് ഇവിടുത്തെ ട്രിക്ക്. സൈഡ് വഴിയേ വരാൻ പറ്റത്തുള്ളൂ, അല്ലെന്നുണ്ടെങ്കിൽ ഒഴുക്കം കൊണ്ടുപോകും. ചാടിക്കോ. യെസ്, പൊളിച്ചു മോനെ. ചാടുന്നോ? അതും പൊളി. എല്ലാരും വരും ഒന്ന് ചാടാൻ. ഇതൊക്കെ കാണുമ്പോ എനിക്ക് ഇങ്ങനെ പിടിച്ചിരിക്കാൻ തോന്നത്തില്ല. ഓ അടിപൊളി. പോന്നു. അതിനിടയ്ക്ക് നോക്കി ഒരു ഇത്തിരി കൂടെ കൊച്ചു ഇറക്കാൻ. പോന്നവൻ ആകെ ഒരു ഞണ്ടിന്റെ എത്രയേ ഉള്ളൂ. പോന്ന് നോക്കൊക്കെ. അവരിപ്പുറത്തേക്ക് ഒരു കയർ എത്തിച്ചിട്ടുണ്ട്. ഇനി കയർ ഒരു ക്രോസ്. എടാ ഇതിന്റെ ക്രോസ് കിട്ടാനാണോ? അങ്ങനെ ഓക്കെ. കയറെടുത്ത് ഇവിടെ ഇങ്ങനെ കെട്ടിയിട്ടേക്ക്, വരുന്നവർക്ക് പിടിച്ചു കയറാൻ വേണ്ടി. അവര് മേളിൽ പോവാണ് ചാടാനായിട്ട്. എന്നാ പിടിച്ച ഞാൻ മേളിൽ. ചാടി വരുന്നുണ്ട്. അടിപൊളി. പോകുന്നു ടീമുകള്. വരുന്നു. ഇങ്ങോട്ട് വാടാ, ഞാൻ തലേതൊരു ചേമ്പലൊക്കെ വെച്ച് തല വെച്ചോണ്ടിരിക്കുക. പോകുന്നവന്മാര്. അയ്യോ തടിയും കൊണ്ടൊക്കെ പോകുന്നത്. അവിടുന്ന് ചാടി വരുന്നുണ്ട്. അവിടുന്ന് ഡൈവ് അടിച്ച്. ഞാനത് ചാടി വന്നപ്പോ ഈ കുറ്റിയണ്ട അതിനകത്ത് തലയിടിച്ച് മുങ്ങിയതാ. തോണ്ടരുത്തൻ അവിടെ കാണുന്ന ഏതോ ഒരു മരത്തി പിടിച്ച് ചാടാൻ നോക്കുന്നുണ്ട്. ഒടിഞ്ഞു. അത് ഇരിഞ്ഞ് വെള്ളത്തിൽ വീണ്. അവര് രണ്ടപ്പോ ചീത്ത ഒഴിക്കും. മരം ഒടിക്കുന്നു. അവരുടെ മരം അത് മറ്റേ ഇല്ലാതുണ്ടല്ലോ. ഇവിടുത്തെ പ്രോയാണ് കേട്ടോ. നീ പേടിക്കൊണ്ട് നിന്റെ വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. നിന്റെ വീഡിയോ ഞാൻ എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ചാടാൻ പോവാണ്. തോർത്തൊക്കെ സെറ്റ് ചെയ്ത് ഞങ്ങള്. പിന്നെ അഖിലുണ്ട് ചാടാനായിട്ട്. പിന്നെ ഞാനും ചാടുന്നു ഗായ്സ്. അതെ പറഞ്ഞു.
രാജ സജന സജന എടുത്ത് ചാടി ചാട് വയറടിച്ച് ചാടി ചാട് ചാടുന്നില്ലേ നിന്റെ കുണ്ടിയുടെ തള്ളിയില്ല തള്ളിയില്ല ഡ്രസ്സില്ല രാജേണ്ണ കിടന്നു രാജേണ്ണ കേറുന്നില്ല രാജേണ്ണ എന്റെ പൊന്നെ രാജേണ്ണ കയറിപ്പോ അനങ്ങുന്നില്ല രാജേണ്ണോട് അനങ്ങുന്നില്ലേ നീന്ത കൈ ക്ഷണിച്ചു നീന്തുന്നു കേറുന്നില്ല പോന്നാവൻ അങ്ങനെ കുറേ നാൾക്ക് ശേഷം ഞങ്ങൾ വീണ്ടും തോട്ടിൽ ചാടി. പാൻറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് ചാടി കൊണ്ട് അങ്ങോട്ട് നേരെ ചോന നീന്താനൊന്നും പറ്റിയില്ല, പെട്ട് പോയായിരുന്നു വെള്ളത്തിൻ്റെ നടുക്കിൽ നിന്ന്. അവസാനം പാൻറ്റൊക്കെ ഊരി കരയിലേക്ക് തിരിച്ചെറിഞ്ഞു. അതിനുശേഷം വീണ്ടും ഞങ്ങൾ ഒന്നും കൂടെ ഒക്കെ അവിടെ കിടന്ന് ജസ്റ്റ് ഒന്ന് ചെറിയ റൗണ്ടൊക്കെ അടിച്ചു. പക്ഷെ തിരിച്ച് നീന്തി കിടക്കാനായിട്ട് സാധിച്ചില്ല ഗായ്സ്. അതാണ് പറ്റിയ അബദ്ധം ഭയങ്കരമായിട്ട്. കുറേ നാൾക്ക് ശേഷം ചാടിയതാണ്. അങ്ങനെ പിന്നെ അവിടുന്ന് അവസാനം ഞങ്ങൾ വടത്തിനകത്ത് തൂങ്ങി വരേണ്ടി വന്നു ഗൈസ് ഇപ്പുറത്തെ സൈഡിലേക്ക്. അമ്മാതിരി ഒഴുക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. തിരിച്ചു നോക്കാം. അയ്യോ, അപ്പോൾ ഇന്നത്തെ കുളി നീന്തലൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോകണേ. ഇനി കയറ്റം കയറണം. Bitch, I got it off the muscle. You wanna fight on tussle? I'm talking about